ഹായ് എല്ലാവർക്കും സദ്യ 2.0യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു വേറെ ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത്. ചാലഞ്ചാണ് നൂഡിൽസ് ഈറ്റിംഗ് ചാലഞ്ച്. അപ്പോൾ ഈ ചാലഞ്ചിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 2 ട്വിസ്റ്റ് ഉണ്ട്. ഏതൊക്കെയാണ് ട്വിസ്റ്റ്? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആസ് യൂഷ്വൽ ഫസ്റ്റ് ട്വിസ്റ്റ് ആണ് രണ്ടുപേർക്ക് സ്പൈസി ആയിരിക്കും, ഒരാൾക്ക് നോർമൽ ആയിരിക്കും. രണ്ടാമത്തെ ട്വിസ്റ്റ് എന്താണ്? രണ്ടാമത്തെ ട്വിസ്റ്റ് ആണത് എങ്ങനെ കഴിക്കുന്നുള്ളതാണ്. രണ്ടുപേര് ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്ത് കഴിക്കേണ്ടി വരും, ഒരാൾക്ക് സ്പൂൺ യൂസ് ചെയ്ത് കഴിക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ചിപ്സ് ഇട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യണത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചിപ്സ് ഇടാം. സ്പൈസി ആർക്ക് കിട്ടും, നോർമൽ ആർക്ക് കിട്ടും എന്നാണ് ഡിസൈഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്റെ കയ്യില് ചിപ്സ് ഉണ്ട്. ആർക്ക് സ്പൈസി കിട്ടും, ആർക്കൊക്കെ സ്പൈസി കിട്ടും, അതെ ആർക്ക് നോർമൽ കിട്ടും നമുക്ക് നോക്കാം. Yes, cute spicy ആണ്. You were lucky. എനിക്ക് നോർമാലിറ്റി. പക്ഷെ ഞാൻ കൂട്ടുണ്ടെന്ന് കൂട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ ചേട്ടന് അപ്പൊ ഞങ്ങൾ സ്പൈസി നൂഡിൽസ് ആയിരിക്കും, ശ്രീനന്ദ് നോർമൽ നൂഡിൽസ് ആയിരിക്കും. ഇനി നമുക്കത് എങ്ങനെ കഴിക്കാന്നുള്ളത് അടുത്ത ചിപ്സ് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് അതായത് എങ്ങനെ കഴിക്കാം? ചോപ്സ്റ്റിക്സ് ആണോ അതോ സ്പൂണാണോ? എനിക്ക് സ്പൂൺ കിട്ടി. എനിക്ക് ചോപ്സ്റ്റിക്സ് ആണ്. അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോപ്സ്റ്റിക്സ് ഉപയോഗിച്ചു, ചേട്ടൻ സ്പൂൺ ഉപയോഗിച്ചും കഴിക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്പൈസി, ശ്രീനന്ദിന് നോർമൽ. കഴിഞ്ഞ പണിയുണ്ട്. ഓക്കെ, പക്ഷെ ഈ പണിക്ക് ഞാൻ കൂട്ടുണ്ടെന്നാണ്. നിന്റെ സ്പൂണല്ലേ? അതെ, പക്ഷേ അപ്പൊ നമ്മള് കഴിക്കാൻ പോവുകയാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നോക്കാം. ഇതാണ് ചോപ്സ്റ്റിക്സ്. 2 ചോപ്സ്റ്റിക്സ് എടുക്കുന്നത്. എന്നെ പിടിക്കുന്നതിന് പോലും അറിയില്ല. 3, 2, 1 start. അയ്യോ, ഇതിന് ഇരുപതെണ്ണം. Itu benar enggak ya?
ഞാൻ ജയിച്ചു. ഒരു പൊന്ന് ചേട്ടാ. ഓ ചേട്ടൻ എനിക്ക് ചേട്ടൻ സെക്കൻഡ് അയ്യോ എടാ പോയി ഒന്ന് കേറ്റുവാടാ. എനിക്ക് കിട്ടുന്നില്ല ചേട്ടാ, ചെറുത് കിട്ടുന്നുള്ളു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ചേച്ചിക്ക് തീർക്കാൻ വേണ്ടി തീർത്തു. ഇനി ഞാൻ ചേട്ടൻ ഇങ്ങനെ സെക്കൻഡിനോട് പോരാട്ടം കൊണ്ട് ഞാൻ ചേട്ടൻ തീർത്തില്ലെങ്കിൽ ചേട്ടനൊക്കെ വായിലേക്ക് ആക്കിയത്. ഓ മൈ ഗോഡ്, ചേട്ടൻ ദാസാവും ചേച്ചി. ചേട്ടൻ സെക്കൻഡ് ഉണ്ട്. അയ്യോ എന്റെ ചോപ്സ്റ്റിക്കിന്റെ ഒരു ഭാഗം ചേട്ടൻ തീരാനായിട്ടോ. സെക്കൻഡ് പറയാം. സെക്കൻഡ് ഞങ്ങൾ ഏകദേശം അറ്റ് എ ടൈം ഒരുമിച്ചാണ് കംപ്ലീറ്റ് ചെയ്തത് ഏകദേശം. അപ്പോൾ സെക്കൻഡ് എങ്ങനെയാണ് സെക്കൻഡ് ജയിച്ചത് ശരിയാണ്. പിന്നെ കഴിഞ്ഞ ᴜᴏ അത്ര പോലെ എഴുതില്ലായിരുന്നു, അവിടെ ഒട്ടും ഒന്നുമില്ല. ഇപ്പൊ നമ്മുടെ നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഫസ്റ്റ് ഞങ്ങളുടെ സെക്കൻഡ് കഴിഞ്ഞ മറ്റേ കൈ ഭയങ്കര അത് മാത്രമാണ്. അത് ചേച്ചി ഇച്ചിരി
ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇങ്ങനെ ഇരുന്ന് അത് മാത്രം അതുകൊണ്ട് മാത്രം ചേച്ചി അടുത്ത് പക്ഷെ ചേച്ചി തന്നെയാണ് പുലി. അത് ചേച്ചി പ്രൂവ് ചെയ്തു, ജയിച്ചു. നമുക്ക് ഡ്രസ് കിട്ടി. പക്ഷെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് സ്ട്രഗിൾ എന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം തന്നെയല്ല, കാരണം നമ്മള് കിഡ്സ് ഇടുവാണ് ചെയ്തത്. എനിക്ക് കഷ്ടകാലത്തിന് അത് കിട്ടി. അതെ, നമുക്കൊന്നും പറയാനില്ലല്ലോ. വിധി, അതാണ് വിധി. ലക്ക്, ലക്ക്. ചേച്ചി ജയിച്ചു, ഷെയർ ജയിച്ചു. അപ്പൊ ഇനി ഇതുപോലത്തെ അടിപൊളി ചാലഞ്ചസ് നമ്മൾ വരുന്നതായിരിക്കും, വീണ്ടും വരുന്നതായിരിക്കും. ചാലഞ്ചസ് ആണ്, വേറെ ചാലഞ്ചസ് ആണ്. പിന്നെ ഇങ്ങനത്തെ ചാലഞ്ചസ് നിങ്ങൾക്ക് ഇതുപോലത്തെ സജസ്റ്റ് ചെയ്യാന്ന് പറയണ്ട. നിങ്ങൾ ആരും സജസ്റ്റ് ചെയ്ത് നമ്മൾ കാണില്ല. നമ്മുടെ ആകെ ഫ്രണ്ട്സ് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യണമെന്നാണ്ട് നമ്മുടെ യൂട്യൂബ് കമന്റ്സിൽ ആരും സജസ്റ്റ് ചെയ്ത് കാണുന്നില്ല. സജസ്റ്റ് ചെയ്യൂ, ചെയ്യാം, നമ്മൾ ട്രൈ ചെയ്യട്ടെ, നമ്മൾ വളർന്നു വരട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോ പുതിയ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.